ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും അഞ്ച് ഫ്ലവേഴ്സ് സീരീസ് വീഡിയോയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങളൊരു വേളാങ്കണ്ണി ട്രിപ്പൊക്കെ പോയിട്ടോ അതിൻ്റെ വീഡിയോ പിടിച്ചു വെച്ചിട്ട് കുറച്ച് ദിവസമായി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്ത് ഞാൻ എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഇവിടെ നല്ല മഴയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേളാങ്കണ്ണിയിൽ പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇത് പോണ വഴിയാണ് കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വഴിയൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് പിടിച്ചു. പിന്നെ ഞാൻ വേളാങ്കണ്ണിയിൽ എത്തിയതിന് ശേഷമുള്ള കാഴ്ചകളാണ്. ഞങ്ങൾ വേളാങ്കണ്ണി ചെന്നു. അവിടെ ഒരു ഇലക്ട്രിക് കാറുണ്ട്, ജീപ്പ് പോലെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അതിൽ കയറിയിട്ട് ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു റൈഡ് പോലെ ജസ്റ്റ് ഒന്ന് അവർ ചെയ്തു തരുന്നുണ്ട്. അതിലൊന്ന് കയറി അതിന് ശേഷം ഞങ്ങൾ ഓരോ പള്ളികളായിട്ട് കുറേ പള്ളികളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതിനകത്ത് ഇതൊരു പള്ളിയാണ്. ഈ പള്ളിക്ക് മഞ്ഞക്കുളം പള്ളി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു കുളമുണ്ട്. അതിനവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസകരമായിട്ട് നല്ല നല്ല കാഴ്ചകളാണ് കേട്ടോ. പരിശുദ്ധ അമ്മയുടെ കുളമാണത്. അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ പള്ളിയിലാണ് കേട്ടോ മുട്ട് നീന്തി ഒരു നേർച്ചയുണ്ട്. ആ നേർച്ച ചെയ്തു വരുന്നത് ഈ പള്ളിയിലേക്കാണ്. അപ്പോൾ മുട്ട് നീന്തുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങളൊന്ന് മുട്ട് നീന്തൊക്കെ ചെയ്തു കേട്ടോ. ഏകദേശം ഒരു 1/2 കിലോമീറ്ററോളം ഉണ്ട്. മണലിലൂടെയാണ് മുട്ട് നീന്തുന്നത്. ഇതാണ് അവിടുത്തെ ഒരു വലിയ പള്ളിയാണ് കേട്ടോ. ഇവിടെയാണ് മലയാളം മാസമൊക്കെ നടക്കുന്ന സ്ഥലം. മുട്ട് നീന്തി കഴിഞ്ഞുള്ളൊരു കാഴ്ചയാണത്. പിന്നെ അവിടെയുള്ള ഓരോരോ പള്ളികളായിട്ട് ഞങ്ങൾ കയറി ഇറങ്ങി. ഇവിടെ ഞങ്ങൾ മാസിന് പോയതാണ്. ആ ഒരു പള്ളിയിലെ കാഴ്ചകളാണത്. വളരെ മനോഹരമായിട്ടാണ് കേട്ടോ പള്ളി പണിതിരിക്കുന്നത്. പള്ളിയുടെ അവിടെ ഒരു തേനീച്ചക്കൂടുണ്ട് കേട്ടോ. ഒരു വലിയൊരു തേനീച്ചക്കൂടാണ്. അപ്പോൾ അതൊന്നും ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ വീഡിയോ പിടിച്ചതാണ്. വലിയൊരു കോമ്പൗണ്ടിലാണ് കേട്ടോ ഈ പള്ളി. ശരിക്കും ഒത്തിരി സ്പേസ് ആയിട്ടുള്ളൊരു പള്ളിയാണത്. ശരിക്കും നന്നായി ചുറ്റി നടന്ന് കാണാനുണ്ട് ആ പള്ളി. ഇത് സ്റ്റാച്യു ഓഫ് സേക്രഡ് ഹാർട്ടാണ്. ഒരു വലിയൊരു പ്രതിമയാണത്. നല്ല ഉയരത്തിലാണ് ഇത് പണിതിരിക്കുന്നത്. അപ്പം ഇത് ആ പ്രളയം വന്ന സമയത്ത് ആ കാറ്റും ഇതൊക്കെ വന്നല്ലോ, ആ സമയത്ത് ഇതിൻ്റെ ഒരു കൈ ഇങ്ങനെ ഒടിഞ്ഞു പോയായിരുന്നു കേട്ടോ. വീണ്ടും അത് റീമേക്ക് ചെയ്തെടുത്തതാണ്. അങ്ങനെ 2 ദിവസം അവിടെ ചിലവഴിച്ചുകൊണ്ട് ശരിക്കും ശാന്തമായ നല്ല പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ശരിക്കും നല്ലൊരു അനുഭവം തന്നെയായിരുന്നു അവിടെ പോയത്. ഞാനും അമ്മയും എൻ്റെ ഒരു ബ്രദറും ഉണ്ടായിരുന്നു. എൻ്റെ 2 മക്കൾ, ഹസ്ബൻഡ്, ഞങ്ങൾ ഇത്ര പേരാണ് പോയത്. ഇനി അതുപോലെയുള്ള 3-4 പള്ളികളും കൂടിയുണ്ട്. എല്ലാ പള്ളികളിലും കയറി ഇറങ്ങി പ്രാർത്ഥിച്ച് പോരുകയാണ് ചെയ്തത്. പിന്നെയുള്ള പള്ളികളെല്ലാം ഇവിടെ ഒരു ടീം ബോംബെയിൽ നിന്ന് 10 ദിവസത്തേക്ക് വന്ന് പള്ളി നേരങ്ങളിൽ ഒരു സമയത്ത്, ആ സമയത്ത് വേറെ ആരെയും ആ പള്ളിയിലേക്ക് കയറ്റില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ചെറിയൊരു പ്രോഗ്രാം അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ശരിക്കും ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതും കണ്ടു. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ആ വീഡിയോ പിടിച്ചതാണ്.
കുറച്ച് നേരം ഒന്ന് അവിടെ നിന്ന് ഒന്ന് ഫ്രഷായി വന്നു. അത്ര തന്നെ, വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല കേട്ടോ. ഒത്തിരി തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ ഞങ്ങൾ പോയ ആ ഒരു സമയത്ത്. ഇനി ഇത് ഒരു പള്ളിയാണ്. ഇവിടെ ഒരു ബാലൻ ഇങ്ങനെ പാലൊഴുകണ ഒരു ഇതൊക്കെയുണ്ട്. ഇതൊരു അത്ഭുതമാണ്. ഇതൊരു പള്ളിയാണ്. ഇതിന് മുകളിലും താഴെയായിട്ട് 2 പള്ളിയാണ് കേട്ടോ ഇതിലുള്ളത്. പിന്നെ ഇതിനോട് ചേർന്ന് തന്നെ അപ്പുറത്തെ സൈഡിലും ഒരു പള്ളിയുണ്ട്. ഇവിടെ ഒരു നിത്യാരാധന ചാപ്പലുണ്ട്. അതിൻ്റെ ഉള്ളിൽ വീഡിയോ നമുക്ക് പിടിക്കാൻ പറ്റില്ല. ആരാധന പള്ളിയാണ്. അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് ആൾക്കാർക്ക് ഇഷ്ടം പോലെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാം. വളരെ ശാന്തമായൊരു അന്തരീക്ഷമാണ് അവിടെ. എല്ലാം കഴിഞ്ഞു. എല്ലാ പള്ളിയിലും ഏകദേശമൊക്കെ കയറി ഇറങ്ങി ഞങ്ങൾ തിരിച്ച് പോരാനുള്ള ഇതിലിരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോമായി വരുന്നവരെ എല്ലാവർക്കും ബൈ. താങ്ക് യു.